കുറ്റിപ്പുറം ഭാരതപ്പുഴയിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്ത സ്ഥലം മന്ത്രി കെ ടി ജലീൽ സന്ദർശിച്ചു. ജില്ലാ പോലീസ് മേധാവി ദേവേഷ് കുമാർ ബെഹ്റയോടൊപ്പമാണ് മന്ത്രിയുടെ സന്ദർശനം. വിശദമായ അന്വേഷണം നടത്തി ദുരൂഹത നീക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കുറ്റിപ്പുറം പാലത്തിനടിയിൽ നിന്ന് ബോംബുകളും വെടിയുണ്ടകളും കണ്ടെടുത്തിട്ട് ആഴ്ചകൾ പിന്നിട്ടു. സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കളാണ് കണ്ടെടുത്തതെന്ന സ്ഥിരീകരണമുണ്ടായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിന് സംഘം സൈനിക ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണവും നടത്തുന്നുണ്ട്. സ്ഥലം ജനപ്രതിനിധിയും മന്ത്രിയുമായ കെ ടി ജലീൽ സംഭവസ്ഥലം സന്ദർശിച്ചു. ദുരൂഹത നീക്കുകയും കുറ്റവാളികളെ വേഗത്തിൽ കണ്ടെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും കെ ടി ജലീൽ പറഞ്ഞു. ഈ ശബരിമല സീസണിലാണ് ഇത് നമ്മളുടെ കണ്ണിൽ പെടുന്നത്. അതിൻ്റെ എത്ര മുമ്പ് ഇത് ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഒക്കെ പിന്നിൽ എന്തെങ്കിലും മറ്റു തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ എന്നുള്ളതും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. എല്ലാ കാര്യത്തെ സംബന്ധിച്ചും പോലീസ് വളരെ ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. അധികം വൈകാതെ അതിൻ്റെ ചുരുള് പൂർണ്ണമായിട്ടും അഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മഹാരാഷ്ട്രയിലുള്ള അന്വേഷണ സംഘം എത്തിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ എന്ന് മലപ്പുറം എസ് പി പറഞ്ഞു. ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം പോയിട്ടുണ്ട് വിവിധ സ്ഥലത്ത്, അത് തിരിച്ചെത്തിയിട്ടില്ല. എത്തിയ ശേഷം മാത്രമേ ഒരു കറക്റ്റായിട്ട് പറയാൻ പറ്റൂ. 5 കുഴിബോംബുകളും 400-ലധികം വെടിയുണ്ടകളുമാണ് പുഴയിൽ നിന്ന് കണ്ടെത്തിയിരുന്നത്. സ്ഫോടക വസ്തുക്കൾ മലപ്പുറം എയർ ക്യാമ്പിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടർ മലപ്പുറം.